കേരള ഹെക്കിൻ്റെ പുതിയ വീഡിയോയിൽസ് അപ്പോൾ നമ്മളൊന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളെ ലിങ്കിൽ എങ്ങനെയാണ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് മാത്രമേ ഈ ഫയൽ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുള്ളൂ. പിന്നെ ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് വെരിഫിക്കേഷൻ ചെയ്യാനായിട്ട് അവർ സബ്സ്ക്രൈബ് ചെയ്തേക്കണമെന്ന് എന്ന് നോക്കും. അപ്പോൾ നിങ്ങൾ എന്താണ് ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നേരെ ഇങ്ങനെ ആയിരിക്കും വരില്ല. അപ്പം ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യുക, സബ്സ്ക്രൈബ് ചാനലിൻ്റെ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം നിങ്ങളോട് ഒരു ചാനൽ വരും. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് അപ്പോൾ ഒരു വെരിഫൈ ആക്കിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്താണ് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ച് വരിക. ഓക്കെ, ബാക്ക് അടിച്ച് വന്നിട്ട് ഇവിടെ ഗെറ്റ് യുവർ ലിങ്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ ഫയൽ ഇവിടെ എടുക്കും. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ ഫയൽ ഡൗൺലോഡ് ആക്കുന്ന വിധം. ഓക്കെ.